ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ സിമ്പിൾ ലീനിയർ റിഗ്രഷൻ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കിയേ. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോണത് മൾട്ടി ലീനിയർ റിഗ്രഷൻ എങ്ങനെ ചെയ്യണമെന്നാണ് നോക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യണ സ്റ്റെപ്പുകളെല്ലാം സെയിം തന്നെയാണ് നോക്കാം. ആദ്യം പാക്കേജസ് ഇമ്പോർട്ട് ചെയ്തു ആ റണ്ണായി, പിന്നെ ഡാറ്റ സെറ്റ് ലോഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ ഈ ഡാറ്റ സെറ്റ് ലോഡ് ചെയ്യണ സ്റ്റെപ്പിൽ ഇവിടെ എൻകോഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ആട്രിബ്യൂട്ട് മെൻഷൻ ചെയ്തേക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ എടുത്തേക്കണ ഈ ഡാറ്റ സെറ്റ് ഞാൻ ഓൺലൈനിൽ നിന്ന് എടുത്താണ്. അപ്പോൾ ഈ ഡാറ്റ സെറ്റിൽ അത് വേറെ ടൈപ്പ് എൻകോഡിങ് എന്താണ് കിടക്കണേ. അപ്പോൾ യൂണിക്കോഡിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആട്രിബ്യൂട്ട് കൊടുത്തത്. സാധാ വേറെ ബാക്കിയുള്ള CSV ഫയൽ ഓപ്പൺ ചെയ്യുമ്പോൾ അങ്ങനെ പ്രശ്നം വരില്ല. അപ്പോൾ ഈ എൻകോഡിംഗ് ആയിട്ട് എന്താ വ്യത്യാസമുള്ള കാരണം അതിന് ഇത് റീഡ് ചെയ്യണ അക്സെപ്റ്റ് ചെയ്യണ രീതിയിലേക്കുള്ള ഒരു എൻകോഡിംഗ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ വാല്യൂ മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റൺ ചെയ്യാം. ഡാറ്റ സെറ്റ് റീഡ് ആയതുകൊണ്ട് ഇനി നമുക്ക് ലോഡ് ആയിട്ടില്ലെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ പ്രിൻ്റായി വന്നിട്ടുണ്ട്. ഇതാണ് ഡാറ്റ സെറ്റ്, കസ്റ്റമർ നെയിം, അതേപോലെ കസ്റ്റമർ ഇമെയിൽ, കൺട്രി, ഇങ്ങനെ കുറേ കോളംസ് ഉണ്ട്. കാർ പർച്ചേസ് എമൗണ്ട് അതാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ ഇനി നമുക്ക് നൾ വാല്യൂ ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. നൾ വാല്യൂസ് ഒന്നും തന്നെ ഇല്ല. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസും ഇല്ല. ഇനിയിപ്പോൾ ഇവിടെ ഈ അടുത്ത ചെയ്യാൻ പോകണത് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഡാറ്റ സെറ്റ് എടുത്ത് ഇനിയൊരു മോഡൽ ഉണ്ടാക്കാൻ മറ്റേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ വേറൊരു കാര്യമാണ് ഫീച്ചർ സെലക്ഷൻ. ഫീച്ചർ സെലക്ട് ചെയ്യാൻ പല മെത്തേഡുകളുണ്ട്. അതിൽ മെയിനായിട്ട് മൂന്ന് മെത്തേഡാണ് വന്നെ. അതിൽ ആദ്യത്തെ മെത്തേഡാണ് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. 1, 2, 3, 4, 5, 6, 7, 8 ഫീച്ചറോളം ഇവിടെ ഉണ്ട്. ഇതിലെല്ലാം തന്നെ നമ്മുടെ ഈ പ്രഡിക്ഷനായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കണമെന്നില്ല, എല്ലാം അതിനെ ബാധിക്കണ ഫീച്ചേഴ്സ് ആയിരിക്കില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഫീച്ചറിനെ സെലക്ട് ചെയ്യണതിനാണ് ഫീച്ചർ സെലക്ഷൻ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് പല മെത്തേഡ്സ് ഉണ്ട്. മെയിനായിട്ട് മൂന്ന് മെത്തേഡാണ് ഉള്ളത്. അതിലൊരു മെത്തേഡാണ് ഈ കോറിലേഷൻ വെച്ചിട്ട് ചെയ്യണത്. അത് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ളൊരു ഇതാണ്. രണ്ട് ഓരോ വേരിയബിൾ തമ്മിലുള്ള റിലേഷൻ നോക്കും. അപ്പോൾ ഈ നമ്മൾ ഈ കോർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്താണ് CORR എന്ന് പറഞ്ഞ് കൊടുത്താണ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാറ്റ ഫ്രെയിമിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോറിലേഷൻ മെട്രിക്സ് ഫൈൻഡ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഈ കോർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മെത്തേഡ്. ഞാൻ പറഞ്ഞു ഫീച്ചർ സെലക്ഷന് മൂന്ന് മെത്തേഡുകളുണ്ട്. അതിൽ ആദ്യത്തെ മെത്തേഡാണ് ഈ കോറിലേഷൻ. പിന്നെ വന്ന ഒരു മെത്തേഡാണ് ബാക്ക്വേർഡ് എലിമിനേഷൻ എന്ന് പറയും. പിന്നെ വേറൊരു മെത്തേഡ് കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ പോണത് കോറിലേഷനാണ്. അപ്പോൾ ഇതെന്താന്ന് നിങ്ങൾക്ക് റൺ ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഇത് ഇവിടെ കോറിലേഷൻ്റെ മെട്രിക്സ് ഒന്ന് കണ്ടോ, ഓരോ കണ്ട ജെൻഡർ എന്ന് പറഞ്ഞ കോളം ഏജ് ആയിട്ടുള്ളത് റിലേഷനാണ് ഇവിടെ കാട്ടിയാണ് എന്തോരം വരും എന്നുള്ളത് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള ഡാറ്റയാണ്. ഓരോ കോളങ്ങൾ തമ്മിലുള്ള ആ റിലേഷൻ നമുക്കിവിടെ ഒരു മെട്രിക്സ് രൂപത്തിൽ കിട്ടും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ ഈ ഡാറ്റ സെറ്റിൽ കസ്റ്റമർ നെയിമും കസ്റ്റമർ ഇമെയിൽ കൺട്രിയൊക്കെ ഉണ്ടായി. അതൊന്നും ഈ കോറിലേഷനിൽ വന്നിട്ടില്ല. അത് വേറെ ഒന്നുകൊണ്ടല്ല, കോറിലേഷൻ എന്ന് പറഞ്ഞ മെത്തേഡിന് പ്രത്യേകത ഉണ്ട്. ഓട്ടോമാറ്റിക് സ്ട്രിങ് ഡാറ്റ ആയിട്ടുള്ള കോളാണെങ്കിൽ അത് ഒഴിവാക്കും, എന്നിട്ട് ബാക്കിയുള്ളത് എടുക്കുകയുള്ളൂ. നിങ്ങൾക്കറിയാം കസ്റ്റമർ നെയിമും കസ്റ്റമർ ഇമെയിൽ കൺട്രിയൊക്കെ എന്താ സ്ട്രിങ് ആണ്, ന്യൂമറിക്കലല്ല. അപ്പോൾ അത് ഓട്ടോമാറ്റിക് ഒഴിവാക്കിയിട്ടാണ് ബാക്കി കോറിലേഷൻ അത് കണ്ടുപിടിക്കുകയുള്ളൂ. ഈ കോറിലേഷനെ ഇങ്ങനെ കാണുന്നതിലും നമുക്കതൊരു ഇത്രയും കൂടി വിഷ്വലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അതൊരു പ്രത്യേക രീതിയിൽ പ്ലോട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഹീറ്റ് മാപ്പ് ഉപയോഗിക്കുന്നത്. ഹീറ്റ് മാപ്പ് എന്ന് പറഞ്ഞാൽ കളറിൻ്റെ ഇതനുസരിച്ച് മെട്രിക്സിൻ്റെ ഒരു വാല്യൂ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഹീറ്റ് മാപ്പ് എന്ന് പറഞ്ഞ മെത്തേഡ് സീബോൺ എന്ന് പറഞ്ഞ ഇതിലാണുള്ളത്. സീബോണിലാണ് ഈ ഹീറ്റ് മാപ്പ് എന്ന് പറഞ്ഞ മെത്തേഡ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ സീബോൺ എന്ന് പറഞ്ഞ പാക്കേജ് ഇമ്പോർട്ട് ചെയ്യണം. അതാണ് ഈ കൊടുത്താണ് ഇമ്പോർട്ട് സീബോൺ. SB എന്നുള്ള നെയിമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്തേക്കണേ. എന്നിട്ട് ഇവിടെ എന്താ ചെയ്യണേ നോക്കിയാൽ ഡാറ്റ പ്ലോട്ടിലേക്ക് എടുത്ത് വയ്ക്കുക, പ്ലോട്ട് എടുത്ത് വയ്ക്കുകയാണ്. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ SB അത് സീബോണിൻ്റെ റെഫറൻസാണ്. അത് ഡോട്ട് ഹീറ്റ് മാപ്പ്. ഈ ഹീറ്റ് മാപ്പ് ഞാൻ പറഞ്ഞു കളർ വേരിയേഷൻ അനുസരിച്ചൊരു വാല്യൂവിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഹീറ്റ് മാപ്പ് ഉപയോഗിക്കണേ. അപ്പോൾ അതിൻ്റെ ആട്രിബ്യൂട്ട്സ് ആയിട്ട് തന്നെ എന്താന്ന് പറഞ്ഞാൽ പാസ് ചെയ്യേണ്ടത് നമ്മൾ 2D ആയിട്ടുള്ള ഒരു മെട്രിക്സ് ആണ് പാസ് ചെയ്യുക. 2D എൻ വാല്യൂസ് ഉള്ള മെട്രിക്സ് നമുക്ക് ഇതിനകത്തേക്ക് പാസ് ചെയ്യാം, കുറേ റോയും കോളും ഉള്ള. അതാണ് ഇതിൻ്റെ ഹീറ്റ് മാപ്പിൽ ഫസ്റ്റത്തെ ആട്രിബ്യൂട്ട്. നമ്മളിവിടെ പാസ് ചെയ്യണത് ഈ മെട്രിക്സ് ആണ്, കോറിലേഷൻ്റെ മെട്രിക്സ് ആണ് നമ്മൾ പാസ് ചെയ്ത് കൊടുക്കുന്നത്. ഈ രണ്ടാമത്തെ ആട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ അത് കളർ പാറ്റേൺ ഏത് വേണമെന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടാമത്തെ ആട്രിബ്യൂട്ട് സി മാപ്പ്. അത് നിങ്ങൾ മെൻഷൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഓട്ടോമാറ്റിക് ഒരു കളർ മാപ്പിംഗ് വന്നോളും. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു കളറിൻ്റെ സ്പേസ് ഏത് വേരിയേഷൻ വേണമെന്നുള്ളത് തീരുമാനിക്കാനാണ് ഈ സി മാപ്പ്.
ഈ അനോട്ട് എന്ന് പറയുന്ന ആട്രിബ്യൂട്ട് എന്തിനാന്ന് വെച്ചാൽ, നമുക്ക് ഇനി വരാൻ പോണ പ്ലോട്ടിൻ്റെ ആ കോളങ്ങളിൽ വാല്യൂസ് പ്രിൻ്റ് ചെയ്യണോ വേണ്ടതെന്നുള്ളതാണ് അനോട്ടിൻ്റെ ആട്രിബ്യൂട്ടിൻ്റെ അർത്ഥം. ഇപ്പം അനോട്ട് ഫാൾസ് എന്ന് കൊടുത്താൽ അതിൻ്റെ അകത്ത് വാല്യൂസ് ഉണ്ടാവില്ല, അനോട്ട് ട്രൂ എന്ന് കൊടുത്തേക്കണ കാരണം വാല്യൂസ് ഉണ്ടാവും. അപ്പം നമുക്ക് ഇനി അത് പ്ലോട്ട് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇത്ര നേരം പറഞ്ഞത് എന്താ സംഭവം എന്നുള്ളത്. റണ്ണാവാണ്. അപ്പോൾ ഇവിടെ കണ്ട മെട്രിക്സ് ഇങ്ങനെ പ്ലോട്ടായി, ഇതിൻ്റെ അകത്തൊക്കെ കളർ വേരിയേഷൻ കണ്ട. അതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് റിലേറ്റഡ് ആണ്, ഒരു ഫീച്ചർ ഭയങ്കരമായിട്ട് റിലേറ്റഡ് ആണെങ്കിൽ അത് ഡാർക്ക് കളറായിരിക്കും, റിലേഷൻ കുറയും തോറും അതിങ്ങനെ ലൈറ്റ് കളറിലായിരിക്കും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇപ്പോൾ ജെൻഡറും ജെൻഡറും എന്ന് പറയുമ്പോൾ സെയിം ആണ്, അത് ഫുള്ള് റിലേറ്റഡ് ആയിരിക്കും, അത് വണ്ണാണ് അത് ഡാർക്കാണ്. അതുപോലെ ഇപ്പോൾ ഈ 0.24 ഒക്കെ ഉണ്ട്, അത് അത്ര അങ്ങനെ ലൈറ്റായി വന്നുകൊണ്ടിരിക്കും, റിലേഷൻ്റെ ഇത് കുറയണതനുസരിച്ച് ലൈറ്റായി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കറിയാം നമ്മളിവിടെ കാർ പർച്ചേസാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ ആ കാർ പർച്ചേസ് ഓരോന്നായിട്ടുള്ള വാല്യൂസ് വെച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം ജെൻഡറിൻ്റെ കണ്ട -0.066 ആണ്, അതേപോലെ ഏജ് ആണെങ്കിൽ 0.63, അത് ഗ്രീൻ കളറാണ്. അപ്പോൾ നമുക്ക് പരിഗണിക്കാം. അതേപോലെ ഇത് ആനുവൽ സാലറി, അതെ ലൈറ്റല്ല, അപ്പോൾ അത് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ നോക്കിയേ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡെപ്റ്റ്, അത് 0.029 ആണ്, അത് എടുക്കേണ്ട ആവശ്യമില്ല. ഇതും അറൗണ്ട് 0.5 അടുത്തുണ്ട്, 0.49 എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതും പരിഗണിക്കാം. അപ്പോൾ നമ്മൾ ഇനി ഇതിൽ നിന്ന് ഈ മൂന്ന് ഫീച്ചർ എടുക്കുകയുള്ളൂ. കോറിലേഷൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് നമുക്ക് മനസ്സിലായി ബാക്കി ഈ ക്രെഡിറ്റ് കാർഡ് ഡെപ്റ്റ്, അതേപോലെ ഏജ്, ഏജ് എൻ്റെ ഡിപ്പെൻഡൻ്റ് ആട്ടോ, ഏജ് 0.63 അടുത്തുണ്ട്. ഒന്നില്ലെങ്കിൽ ഈ റോ എടുത്തിട്ട് ഓരോ കോളത്തിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് നോക്കുക, അല്ലെങ്കിൽ ഈ കോളം എടുത്തിട്ട് ഓരോ റോയുടെ കറസ്പോണ്ടിങ് ആയിട്ട് നോക്കുക. കാരണം നമ്മൾ കാർ പർച്ചേസ് എമൗണ്ടാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഏജും ആനുവൽ സാലറിയും നെറ്റ്വർത്തും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, ബാക്കിയുള്ള ഫീച്ചറുകൾ നമുക്ക് ഒഴിവാക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം ഈ നെയിമും അതേപോലെ ഇമെയിലും ഒക്കെ തമ്മിൽ എമൗണ്ടായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അതും നമുക്ക് ആവശ്യമില്ലാത്ത ഫീച്ചറാണ്. ഒരാളുടെ പേര് അയാൾ വാങ്ങുന്ന കാറിൻ്റെ വിലയും തമ്മിൽ എന്തായാലും ഒരു ബന്ധം ഉണ്ടാകാൻ പോകുള്ള, അതേപോലെ ഇമെയിലും അതെ. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ലാത്ത ഫീച്ചറാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കൺട്രി എന്ന് പറഞ്ഞാൽ അതിൽ കുറേ വാല്യൂസ് ഉണ്ട്. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് മൂന്നാലെണ്ണം കാണണമെങ്കിലും ഈ ഡാറ്റാ സെറ്റിൽ കുറേ കൺട്രീസ് ഉണ്ട്. അത് കാരണം ശരിക്കും അത് കാറ്റഗറിക്കലാക്കണം, പക്ഷേ ഞാൻ അത് ആ ഒരു കോള ഇവിടെ ഒഴിവാക്കാണ് വേഗം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം കുറേ കൺട്രീസ് ഉണ്ട്, അപ്പോൾ നമ്മുടെ ഡയമെൻഷൻ ഭയങ്കരമായിട്ട് കൂടും. അതിനെ ഇനി കാറ്റഗറിക്കലാക്കി മാറ്റി കഴിയുമ്പോൾ, അത് കാരണം ഞാൻ ഈ കൺട്രി എന്ന് പറഞ്ഞ കോളം കൂടി ഇവിടെ ഒഴിവാക്കാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർ നെയിം, കസ്റ്റമർ ഇമെയിൽ, അതേപോലെ കൺട്രി, ജെൻഡർ, ക്രെഡിറ്റ് കാർഡ് ഡെപ്റ്റ്, ഇത്രയും കോളം നമുക്ക് ആവശ്യമില്ലാത്ത ഫീച്ചറാണ് മനസ്സിലായി. അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രോപ്പ് മെത്തേഡ് നമ്മൾ ഉപയോഗിച്ചു. കോളം ആവുകൊണ്ടാണ് ആക്സസ് ഈക്വൽ ടു 1 എന്ന് പറഞ്ഞ് കൊടുത്തേക്കണേ. അപ്പോൾ ഇതിൽ ഈ ക്രെഡിറ്റ് കാർഡ് ഡെപ്റ്റ് അതേപോലെ ജെൻഡർ നമ്മൾ ഈ കോറിലേഷൻ വെച്ച് കണ്ടുപിടിച്ചാണ്. പിന്നെ ഇത് രണ്ടും ആവശ്യമില്ല നമുക്കറിയാം, കൺട്രി നമ്മൾ ഒഴിവാക്കാണ്. നമുക്ക് നമുക്ക് ഇനി റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പ്രിൻ്റ് ചെയ്ത് നോക്കാം ഡാറ്റാ സെറ്റ് മാറിയിട്ടില്ലെന്ന് ഇവിടെ. അപ്പോൾ നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന ആ കോളങ്ങൊക്കെ ഡ്രോപ്പായി, ഇപ്പം ഇത്ര സംഭവങ്ങൾ മാത്രമായി. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഏജ്, ആനുവൽ സാലറി, നെറ്റ്വർത്ത്, ഇത് മൂന്നാണ് നമ്മുടെ ഫീച്ചർ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ എന്ന് പറയുന്നത്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യേണ്ട വാല്യൂ എന്താ ടാർഗറ്റ്? ആ കാർ പർച്ചേസ് എമൗണ്ടാണ്, അതാണ് എന്ത് ഡിപ്പെൻഡൻറ്റ് വേരിയബിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫീച്ചറിനെയും ടാർഗറ്റിനെയും രണ്ടാക്കി മാറ്റണം. ഫീച്ചേഴ്സൊക്കെ എക്സിലേക്ക് എടുത്തു വെച്ചു. ഇവിടെ ഡാറ്റ സെറ്റായി ലൊക്കെ ഉപയോഗിച്ച് ഇവിടെ ഫസ്റ്റത്തെ കോളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതിന് റേഞ്ച് കൊടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം എല്ലാ റോയും വേണമെന്നാ. ഇവിടെ നോക്കി രണ്ടാമത് കൊടുത്തതാണത് കോളിന് മുന്നേ വാല്യൂ ഒന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം ഫസ്റ്റ് റോ ഫസ്റ്റത്തെ കോളം തൊട്ട് എല്ലാം എടുക്കണമെന്ന, സീറോത്ത് ഇൻഡെക്സ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യണമെന്ന അർത്ഥം. ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ കോളം കഴിഞ്ഞ് മെൻഷൻ ചെയ്തേക്കണതോ -1 എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു, ലാസ്റ്റത്തെ കോളത്തിനാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് തൊട്ട് മുന്നേ വരെ ഉള്ളത്, കാരണം ഇവിടെ റേഞ്ച് ആയിട്ട് കൊടുത്തതാണ് കോളനായിട്ട്, ആ കോളം ഉൾപ്പെടില്ല അതിന് തൊട്ട് മുന്നേ ഉള്ളത് വരെ. അപ്പോൾ ഇതിൽ ഈ ഫസ്റ്റത്തെ മൂന്ന് കോളങ്ങളാണ് എന്തിൽ വരാം, ഫീച്ചേഴ്സിലേക്ക് വരാം. എക്സിലാണ് നമ്മൾ ഫീച്ചേഴ്സ് വയ്ക്കണേ. ഇനി വൈയിലേക്ക് എന്ത് വെച്ചു, ടാർഗറ്റ് എല്ലാ റോയും വേണം. -1 എന്ന് പറയുമ്പോൾ ലാസ്റ്റത്തെ കോളം മാത്രം, റേഞ്ച് അല്ല കൊടുത്തതാണ്, ആ ഡയറക്റ്റ് ആ കോളത്തിൻ്റെ ഇൻഡെക്സാണ് കൊടുത്തതാണ് -1. അപ്പോൾ എക്സിലേക്ക് ഫീച്ചേഴ്സും വന്നു, വൈയിലേക്ക് ടാർഗറ്റും വന്നു, അത് റൺ ചെയ്യാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇതെന്താ, ട്രെയിൻ ഡാറ്റയും ടെസ്റ്റ് ഡാറ്റയായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. ഒക്കെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്തതാണ്, ഞാൻ പറഞ്ഞായിരുന്നു എല്ലായിടത്തും സെയിം ആയിരിക്കുമെന്ന്. അപ്പോൾ അത് ട്രെയിനും ടെസ്റ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്തു.
അടുത്ത പരിപാടി അറിയാലോ. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാല്യൂവിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യാണ്, ഒരു ഇന്ന റേഞ്ചിലേക്ക് ആക്കി മാറ്റാനാണ്. കാരണം പല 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 ഡാറ്റാസ് നമ്മുടെ കയ്യിലുണ്ട്, അപ്പോൾ അതിന് പല റേഞ്ചുകളായിരിക്കും. ഇതിനപ്പോൾ സ്റ്റാൻഡേർഡൈസ് ചെയ്താലാണ് മോഡലിന് നല്ലൊരു കറക്റ്റായിട്ടുള്ളൊരു പാരാമീറ്റേഴ്സും കാര്യങ്ങളൊക്കെ ലേൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്ത് ഒരു കറക്റ്റ് റേഞ്ചിലേക്ക് ആക്കി മാറ്റും. അപ്പോൾ സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്യുമ്പോൾ എന്താ നടക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മൊത്തം മീൻ വണ്ണും ആക്കും, അതേപോലെ വേരിയൻസ് വണ്ണാക്കും. മീൻ വണ്ണും അതേപോലെ മീൻ പറഞ്ഞ മാറിപ്പോയി മീൻ സീറോയും ആക്കും, വേരിയൻസ് വണ്ണാക്കും. അതാണ് മാത്തമാറ്റിക്കലി അവിടെ നടക്കുന്ന പരിപാടി. നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റാൻഡേർഡ് സ്കാലർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിൻ്റെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഈ സ്റ്റാൻഡേർഡ് സ്കാലർ ഇരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ എസ്കേലോണിലെ പ്രീ പ്രോസസ്സിങ്ങിലാണ്. ഇത് ഡാറ്റ പ്രീ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യണതാണ്. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ ഡാറ്റ പ്രീ പ്രോസസ്സിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ സ്റ്റാൻഡേർഡൈസേഷൻ അതിൽ വന്നതാണ്. ലാസ്റ്റ് നമ്മൾ സിമ്പിൾ ലീനിയർ ചെയ്തപ്പോൾ അവിടെ ഒറ്റ ഫീച്ചർ ഉണ്ടായുള്ളൂ, അത് കാരണം സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റാൻഡേർഡ് സ്കാലാർ നമ്മൾ ഇമ്പോർട്ട് ചെയ്തു പ്രീ പ്രോസസ്സിങ് പാക്കേജിൽ നിന്ന്. എന്നിട്ട് അതിൻ്റെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാക്കി, എസ് സി എന്ന് പറഞ്ഞിട്ട് ഒബ്ജക്റ്റ് ഉണ്ടാക്കി. സ്റ്റാൻഡേർഡ് സ്കാലറിൻ്റെ ഷോർട്ട് ഫോം ആയിട്ടാണ് എസ് സി എന്ന് കൊടുത്തതാണ്, ഇഷ്ടമുള്ള പേര് കൊടുക്കാം. അപ്പോൾ ഞാൻ എസ് സി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇൻസ്റ്റൻസ് ഉണ്ടാക്കി. എന്നിട്ട് ഇത് യൂസ് ചെയ്തേക്കണം നോക്കിക്കോ. ആദ്യം ഞാൻ എക്സ്ട്രെയിനാണ് ചേഞ്ച് ചെയ്യണേ. ഇവിടെ ഈ എക്സ്ട്രെയിൻ്റെ അകത്ത് ഫിറ്റ് ട്രാൻസ്ഫോമെന്നും അതേപോലെ ടെസ്റ്റിൻ്റെ അകത്ത് ഞാൻ ട്രാൻസ്ഫോം മാത്രം കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഞാൻ പറയാം. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ട സിൻടാക്സ് എന്ന് പറഞ്ഞാൽ ആദ്യം ആ ഒബ്ജക്റ്റിൻ്റെ പേര് ഡോട്ട് ഫിറ്റ് ട്രാൻസ്ഫോം, ബ്രാക്കറ്റിൽ നമ്മൾ ഏതിനാണോ മാറ്റണേ, ഏതിനാണോ നമുക്ക് സ്റ്റാൻഡേർഡൈസ് ചെയ്യേണ്ടത് ആ സെറ്റ്. ഇവിടെ എക്സ്ട്രെയിനാണ്, എല്ലാ റോയും എല്ലാ കോളം ചെയ്യണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഇങ്ങനെ ഇൻഡെക്സ് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ ഫിറ്റ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞാൽ ഫിറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒബ്ജക്റ്റ് അതിനെ അനലൈസ് ചെയ്യും, ആ ട്രെയിൻ ഡാറ്റ സെറ്റിനെ അനലൈസ് ചെയ്തിട്ട് ആ റേഞ്ചും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് സെറ്റ് ചെയ്യും. ഏത് റേഞ്ചിലേക്ക് ഈ വാല്യൂനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യണതിന് മനസ്സിലാക്കും. ടെസ്റ്റിൽ നമ്മൾ ഇവിടെ നിന്ന് എന്താണോ പഠിച്ചത് ആ ഒരു റേഞ്ചിലേക്ക് തന്നെയാണ് ഇതിനെ മാറ്റണത്. അതുകൊണ്ടാണ് ഇവിടെ ട്രാൻസ്ഫോം എന്ന് മാത്രം കൊടുത്തിട്ടുള്ളൂ. നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്യാം, ട്രെയിനിന് മാത്രമാണ് ഫിറ്റ് ട്രാൻസ്ഫോം കൊടുക്കുകയുള്ളൂ, ടെസ്റ്റ് ഡാറ്റേനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യുമ്പോൾ ട്രാൻസ്ഫോം എന്ന് മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം ഇതിൽ നിന്ന് എന്താണോ ഇത് ഫിറ്റ് ട്രാൻസ്ഫോം കൊടുത്ത കഴിയുമ്പോൾ ഈ ഒബ്ജക്റ്റിന് മനസ്സിലാവും ഏത് എന്താണോ എന്ത് റേഞ്ചിലേക്കാണ് അത് ആക്കേണ്ടതെന്ന്. അതേ രീതിയിലേക്ക് ആക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ നമ്മളിനി ട്രാൻസ്ഫോം എന്ന് മാത്രം കൊടുക്കുകയുള്ളൂ. അപ്പോൾ റൺ ചെയ്ത് നോക്കാം, റണ്ണായുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മോഡലിനെ നമ്മൾ ഫിറ്റ് ചെയ്യാണ്. ഈ ട്രെയിൻ ഡാറ്റ നമ്മുടെ മോഡലിലേക്ക് ഫിറ്റ് ചെയ്ത് മോഡലിനെ ലേൺ ചെയ്യിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലീനിയർ റിഗ്രഷൻ ആണ്, സെയിം ആണ്. അതിൻ്റെ ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത് വന്നിട്ട് എന്ത് ചെയ്തു, ഫിറ്റ് ഉപയോഗിച്ചിട്ട് അതിലേക്ക് ട്രെയിൻ ഡാറ്റ കൊടുത്തു, ഫീച്ചേഴ്സും അതേപോലെ ടാർഗറ്റും ട്രെയിനിങ് ഡാറ്റയുടെ കൊടുത്തു. റൺ ചെയ്യാം. ഇപ്പോൾ റണ്ണായിട്ട് റിഗ്രഷൻ അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിനിങ് ഡാറ്റയുടെ പ്രഡിക്ഷനും അതേപോലെ ടെസ്റ്റ് ഡാറ്റയുടെ പ്രഡിക്ഷനും കണ്ടുപിടിക്കാം. ഇതൊക്കെ നേരത്തെ നമ്മൾ സിമ്പിൾ ലീനിയർ റിഗ്രഷൻ ചെയ്ത അതേ തന്നെയാണ്. ഇവിടെ നമുക്ക് അപ്പോൾ ഇത് രണ്ടും പ്രഡിക്ഷൻ ഇതിനകത്തേക്ക് സ്റ്റോർ ആയിണ്ടാവും. ഇതൊക്കെ എന്താ സംഭവം എന്നുള്ളത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്, അതായത് വീണ്ടും ഇനി പറയാത്തത്. ഇത് മൊത്തം നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തത് തന്നെയാണ്. ആകെ ഇവിടെ ആ ഫീച്ചറിൻ്റെ എണ്ണം കൂടുതലുണ്ടെന്ന ചേഞ്ച് ഉള്ളൂ. ലാസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു ആ ജനറൽ ആയിട്ടുള്ള ഫോർമാറ്റ് പഠിച്ചാൽ ഇങ്ങനെ ഗുണമുണ്ടെന്ന്. കാരണം എല്ലാത്തിലും പൊതുവെ കോമൺ ആയിട്ട് തന്നെ കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഇത്രയും ഭാഗത്ത് നമ്മൾ ചെയ്യണത് മീൻ സ്ക്വയർ എററും അതേപോലെ ആർ സ്ക്വയർ എററും കണ്ടുപിടിക്കണേന്ന്. അപ്പോൾ അത് നമുക്ക് റൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സിൻടാക്സും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ. ഇനി അഡ്ജസ്റ്റഡ് ആർ സ്ക്വയർ കണ്ടുപിടിക്കണം. അതിൻ്റെ ഫോർമുലയാണ് ഈ അപ്ലൈ ചെയ്തതാണ്. ഫോർമുല എന്താണെന്നുള്ളത് ലാസ്റ്റ് വീഡിയോയിൽ കാട്ടിയുണ്ടായി ഞാൻ. ഇങ്ങനെ എക്സ് ഷേപ്പ് എന്താ എടുക്കാൻ കാരണം, അല്ലെങ്കിൽ ലെൻ എടുക്കാൻ കാരണം എന്താണെന്നുള്ളതൊക്കെ ലാസ്റ്റ് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് റൺ ചെയ്ത് നോക്കാം. റണ്ണായുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു മൾട്ടിപ്പിൾ ലീനിയർ റിഗ്രഷൻ ആണ്. അപ്പോൾ ഇത്രയും ചെയ്ത് നമ്മുടെ പരിപാടി കഴിഞ്ഞു, ഇതിൻ്റെ എല്ലാ പെർഫോമൻസൊക്കെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഈ ലൈൻ്റെ ഇക്വേഷൻ എന്താണെന്ന് അറിയണം. നമ്മൾ സിമ്പിൾ ലീനിയർ ആണെങ്കിൽ എ എക്സ് പ്ലസ് ബി എന്ന് പറഞ്ഞു, അതേപോലെ ഇവിടുത്തെ ലൈൻ്റെ ഇക്വേഷൻ എന്താണെന്ന് അറിയണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഈ കോഎഫും ഇൻ്റർസെപ്റ്റും ഉപയോഗിക്കാം. ഇതും എന്താണെന്ന് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, കോഎഫ് എന്താ ഇൻ്റർസെപ്റ്റ് എന്താണെന്ന്. ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ
ഒന്നീ കൂടുതൽ കോഫിഷ്യൻസ് ഉണ്ടാവും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. കാരണം കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, അതിന് ഓരോ ലൈനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കോഫിഷ്യൻ്റ് ഉണ്ടാവും. നമുക്കപ്പോൾ അത് റൺ ചെയ്ത് നോക്കാം. ഇവിടെ കണ്ട മൂന്ന് ഫീച്ചറുള്ള, അത് കാരണം തന്നെ മൂന്ന് കോഫിഷ്യൻ്റ് ഉണ്ട്. ഇൻ്റർസെപ്റ്റ് എപ്പോഴും ഒരെണ്ണം ഉണ്ടാവുള്ളൂ. അത് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ലൈനിൻ്റെ ഇക്വേഷൻ എന്താ വരണമെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ ഈ ഫസ്റ്റത്തെ വാല്യൂ 6732 പോയിൻ്റ് എന്താണോ അതേ വാല്യൂ എക്സ് വൺ പ്ലസ് ഈ ഇവിടുത്തെ വാല്യൂ എക്സ് ടു പ്ലസ് ഇത് എക്സ് ത്രീ പ്ലസ് ഈ ഇൻ്റർസെപ്റ്റ് വരും. അതായിരിക്കും ഈ ലൈൻ്റെ ഇക്വേഷൻ. അതാണ് ഈ മൾട്ടിപ്പിൾ ലീനിയർ റിഗ്രഷനും മറ്റും തമ്മിലുള്ള വ്യത്യാസം. അവിടെ ഒരൊറ്റ ഫീച്ചർ ഉണ്ടാവുള്ളൂ, ഇവിടെ ഒന്നി രണ്ടോ രണ്ടി കൂടുതൽ ഫീച്ചറും ഉണ്ടാവും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇതിൽ നമ്മൾ പുതുതായിട്ട് പറഞ്ഞ കാര്യം കോറിലേഷൻ. കോറിലേഷൻ എന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, നമുക്ക് വേണ്ട ഫീച്ചേഴ്സിനെ മാത്രം സെലക്ട് ചെയ്യാം. ഫീച്ചർ ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടാണ് കോറിലേഷൻ ഉപയോഗിക്കുന്നത്. ഫീച്ചർ ഐഡൻറ്റിഫിക്കേഷൻ ഉപയോഗിക്കുന്ന വേറെ മെത്തേഡാണ് ബാക്ക്വേഡ് എലിമിനേഷൻ. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യും. അപ്പോൾ കോറിലേഷൻ ഉപയോഗിക്കുന്നത് നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ, വേണ്ട ഫീച്ചേഴ്സ് വെച്ച് ബാക്കിയെല്ലാം നമ്മൾ കളഞ്ഞു. പിന്നെ എന്താ ചെയ്തത്, ട്രെയിൻ ഡാറ്റ ടെസ്റ്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മോഡലിലേക്ക് ഫിറ്റ് ചെയ്തു. പിന്നെ മോഡലിൻ്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്തു. അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയതുണ്ടെന്ന് കരുതണം. ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാഞ്ഞ കാര്യങ്ങൾ മിക്കതും ലാസ്റ്റ് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാഞ്ഞത്. ബാലൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം, ബാക്കി മോഡലുകളും.